ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. സോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുയലുകളെ കുറിച്ചുള്ള 10 ഫാക്ട്സ് ആണ്. സോ ലെറ്റ്സ് ഗെറ്റ് ഇൻ ടു ദി വീഡിയോ. നമ്പർ 1, ക്യാരറ്റ് മുയലുകളുടെ ഇഷ്ട ഭക്ഷണമാണ് എന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണ്. കഥകളിലെ മുയലുകളാണ് ക്യാരറ്റ് പ്രേമികൾ, എന്നാൽ യഥാർത്ഥ മുയലുകൾ കിഴങ്ങുവർഗ്ഗങ്ങളെക്കാൾ കൂടുതൽ പച്ച ഇലകളാണ് ഇഷ്ടപ്പെടുന്നത്. നമ്പർ 2, നിത്യേന വളരുന്ന പല്ലുകൾ. മനുഷ്യരുടെ വിരലുകളിലുള്ള നഖങ്ങൾ പോലെ ദിവസവും വളരുന്നവയാണ് മുയലുകളുടെ പല്ലുകൾ. നമ്പർ 2, മുയലുകൾക്ക് ഛർദ്ദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും മുയലുകളെ നല്ല ശ്രദ്ധാപൂർവം വളർത്താൻ ശ്രമിക്കുക. മുയലുകൾക്ക് മുലയൂട്ടുക 5 മിനിറ്റ് മാത്രമല്ല ഇവരുടെ കാഷ്ടം നല്ല ജൈവവളവുമാണ്. നമ്പർ 6, മുയലിറച്ചി ചുവപ്പല്ല, വെള്ള. നമ്പർ 7, ചൂട് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മുയലുകൾ വേഗം ചത്തുപോകാൻ സാധ്യത കൂടുതലാണ്. നമ്പർ 8, ചുറ്റുപാട് മുഴുവനും കാണാൻ കഴിയുന്ന കണ്ണുകൾ. നമ്പർ 9, സ്വന്തം കാഷ്ടം കഴിക്കുന്ന ജീവി. പാതി ദഹിച്ച ഭക്ഷണം കഴിക്കുന്നതിലൂടെയാണ് ഭക്ഷണത്തിലെ പോഷകങ്ങൾ പൂർണ്ണമായി ആഗിരണം ചെയ്യാൻ മുയലുകൾക്ക് കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് മുയലുകൾ കാഷ്ടം കഴിക്കുന്നത്. നമ്പർ 10, വൃത്തിയുള്ള ജീവി. സന്തോഷം കൊണ്ട് തുള്ളിച്ചാട്ടം. ഇതിനെ ഡിങ്കി എന്ന് പറയുന്നു. ഇത് കൂടുതലും കാണപ്പെടുന്നത് മുയലുകളെ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഓഫറുമായിട്ട് ഇടുമ്പോഴാണ്. ഇവരുടെ നീളമേറിയ ചെവി തൂക്കിപ്പിടിക്കാനുള്ളതല്ല, ഇതൊരു തെറ്റായ ധാരണ മാത്രമാണ്. അവരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചൂട് പുറന്തള്ളാൻ വേണ്ടിയിട്ടാണ് ദൈവം ഇവർക്ക് ഇത്രയും നീളമേറിയ ചെവി കൊടുത്തത്.